സ്വർണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ ചുങ്കത്ത് ജ്വല്ലറി അനുഭവം അതാണ് സത്യം. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇത് എവിടുന്നാ? എം വി ചാക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അങ്കമാലി. ഓട്ടത്തിനിടയിൽ ബസിന്റെ ഡോർ തുറന്നുപോയി. വിദ്യാർത്ഥി റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതര പരിക്കേറ്റു. ദേശീയപാതയിൽ ആലുവപ്പടിക്കടുത്ത് വെച്ചാണ് സംഭവം ഉണ്ടായത്. ഓട്ടത്തിനിടയിൽ ബസിന്റെ തുറന്നുപോയ ഡോറിലൂടെ റോഡിലേക്ക് തെറിച്ചു വീണ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റു. ഉളിയന്നൂർ സ്വദേശിയും ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായ വിഷ്ണുവിനാണ് പരിക്കേറ്റത്. ദേശീയപാതയിൽ ആലുവ കമ്പനിപ്പടിക്കടുത്ത് വെച്ചാണ് സംഭവം. കമ്പനിപ്പടി ബസ് സ്റ്റോപ്പിൽ നിന്ന് തൃപ്പൂണിത്തുറ ബസ്സിൽ കയറി ബസ് 200 മീറ്റർ പിന്നിടുമ്പോഴാണ് അപകടം സംഭവിച്ചത്. തുറന്നുപോയ ഡോറിലൂടെ ബസിന്റെ ചവിട്ടുപടിയിൽ നിന്നിരുന്ന വിഷ്ണു റോഡിലേക്ക് വീണാണ് അപകടം സംഭവിച്ചത്. ചവിട്ടുപടിയിൽ നിന്ന മറ്റുള്ളവർ കമ്പിയിൽ പിടികിട്ടിയതിനാൽ വീഴാതെ രക്ഷപ്പെട്ടു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബോധം വരാത്തതിനെ തുടർന്ന് അതിതീവ്ര വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. രാവിലെ ഞാൻ ആലുവയിൽ നിന്ന് വരുന്ന വഴിക്ക് കമ്പനിപ്പടിയിൽ വെച്ചിട്ട് എന്റെ മുന്നിൽ പോകുന്ന ട്രാൻസ്പോർട്ട് ബസിന്റെ ഡോറ് പെട്ടെന്ന് തുറന്നു. അതിൽ നിന്നൊരു പയ്യൻ താഴെ വീഴുന്നു. നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ആള് ഫേസ് ചെയ്ത് വീണത്. വളരെ സാവധാനത്തിൽ ആള് വീണിട്ട് അങ്ങനെ ഉരുണ്ട് വീണൊന്നുമില്ല. തല പതുക്കെ ഒന്ന് മുട്ടിയൊന്നൊരു സംശയമുണ്ട്. അപ്പൊ തന്നെ ഞാൻ സ്കൂട്ടറിലായിരുന്നു. ഞാൻ വണ്ടി നിർത്തി ഈ പയ്യനെ ഒരു ഓട്ടർഷ വന്ന ഓട്ടർഷ കൈ കാണിച്ച് നിർത്തി അതിനകത്ത് കയറ്റി നേരെ കാരോത്തൊഴി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. അവിടെ ചെന്ന സമയത്താണ് ആള് ഫിക്സ് മാതിരി വന്നു ആൾക്ക്. അപ്പൊ അയാളുടെ ഐ ഡി കാർഡിൽ അച്ഛന്റെ നമ്പർ ഉണ്ടായിരുന്നു. അതിനകത്ത് വിളിച്ചു അച്ഛനായിട്ട് സംസാരിച്ച സമയത്താണ് അയാൾക്ക് കോക്ലിയ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അയാൾക്ക് ഫിക്സ് വന്നതെന്നാണ് അപ്പൊ ഡോക്ടർ പറഞ്ഞത്. ഫിക്സ് അവിടെ ഇഞ്ചക്ഷൻ ചെയ്തിട്ടും ഫിക്സ് മാറാത്തതുകൊണ്ട് നേരെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലേക്ക് അപ്പൊ തന്നെ ആംബുലൻസ് വിളിച്ച് പോവുകയും ചെയ്തു. വീണ് പെട്ടെന്ന് വണ്ടിയുടെ ഡോറ് പെട്ടെന്ന് തുറന്നു. വണ്ടി അധികം വേഗത ഇല്ലായിരുന്നു, വളരെ സ്ലോയിലാണ് വണ്ടി പോയിക്കൊണ്ടിരുന്നത്. ഡോറ് പെട്ടെന്ന് തുറന്നു. ആള് ഡോറയിൽ ഇങ്ങനെ തൂങ്ങി അങ്ങോട്ട് താഴേക്ക് വീണു. വേഗത ഇല്ലാത്തതുകൊണ്ട് ആള് വീണ് അങ്ങനെ ഒരഞ്ഞ് മേലൊന്നും പൊട്ടിയിട്ടില്ല. ആ വീണ് അതേ പൊസിഷനിൽ തന്നെ ആള് കിടന്നത്. അല്ല, മലർന്ന് പിന്നോട്ട് ആള് ആദ്യം പട്ടക്സ് കുത്തി താഴെ ഇരുന്ന് അതിന് ശേഷം പതുക്കാണ്ട് പുറകിലേക്ക് മലർന്ന് വീഴുകയും ചെയ്തു. വീണ ഉടനെ തന്നെ അയാള് കമന്നു കൈ കുത്തി എഴുന്നേക്കാൻ ശ്രമിച്ചു. അയാളുടെ ഐ ഡി കാർഡ് താഴെ വീണു വരുന്ന അത് അയാൾ എടുത്തു. എടുത്ത അയാൾ എഴുന്നേക്കാൻ പോയപ്പോഴത്തേക്കും അയാള് കുഴഞ്ഞു പോയി. അപ്പോഴത്തേക്കും ഞാൻ വന്ന് താങ്ങിയിരുന്ന എന്റെ കയ്യിലേക്കാണ് ആള് കുഴഞ്ഞ് പോയത്. കേൾവിക്കുറവുള്ള വിഷ്ണുവിന്റെ ചെവിയിൽ വെച്ചിരുന്ന ശ്രവണ സഹായിയും വീഴ്ചയിൽ നഷ്ടപ്പെട്ടു. പലരുടെയും സഹായത്തോടെയാണ് ശ്രവണ സഹായി ഘടിപ്പിച്ചിരുന്നത്.